ഈ കാണുന്നതാണ് ലാവൻഡർ ഫാം. നമുക്ക് കാണാൻ സാധിക്കും. എന്തോ നമ്മളെ ഒരു കൂടിനകത്ത് ഇട്ടിട്ട് തിരിച്ചു പോകും. പച്ച സ്വിച്ച് ഞെക്കിയാൽ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് പോയി നോക്കാം എന്താ സംഭവം. തേനീച്ചയുടെ കുത്ത് കിട്ടിയോ? എന്റെ പൊന്നു മക്കളെ, നമ്മൾ ഈ സാധനത്തിലാണ് പോകുന്നത്. നല്ല കിട്ടില്ല എക്സ്പീരിയൻസ്. ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെക്സ്ഫോർഡിലുള്ള ഒരു ലാവൻഡർ ഫാമിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന ഈ ലാവൻഡറിൻ്റെ വീഡിയോ ആണ്. ഈ ഒരു ഫാമിലേക്ക് എങ്ങനെ എത്താം, ഇവിടുത്തെ കാഴ്ചകൾ എന്താണ് എന്നുള്ളതിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടിയൊക്കെ പാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ലാവൻഡർ ഫാം കാണാൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പുറത്തായിട്ടൊരു കഫേ ഉണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ടിക്കറ്റ് പേ ചെയ്യാൻ പറ്റും. ശരിക്കും നമ്മൾ ഈ ഒരു കഫേയിലേക്ക് വന്നിരിക്കുകയാണ്. ഈ ബിൽഡിംഗാണ്. ഇവിടെയാണ് ഇതിൻ്റെ ബുക്കിംഗ്, എൻട്രി ഫീസും അതുപോലെ തന്നെ ഫുഡ് കഴിക്കാനും ടോയ്ലറ്റും കാര്യങ്ങളും എല്ലാം അവൈലബിൾ ആയിട്ടുള്ളത് ഇവിടെയാണ്. നമ്മൾ വണ്ടിയൊക്കെ ഇട്ടതിന് ശേഷം ഇവിടെ വന്ന് ടിക്കറ്റൊക്കെ എടുക്കണം. അപ്പോൾ നമ്മൾ കുറച്ച് ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഏതായാലും നമുക്ക് പോയി എക്സ്പ്ലോർ ചെയ്യാം. കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ടുണ്ട്. ഇവിടെ ഫ്രഷ് ലാവൻഡർ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. €7 ആണ് അതിൻ്റെ റേറ്റ്. ഇതിൻ്റെ ടിക്കറ്റ് എത്രയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ സീസൺ ടൈമിൽ €7 നമ്മൾ കൊടുക്കണം, ഹൈ സീസൺ സമയം. അതുപോലെ തന്നെ ലോ സീസൺ സമയമാണെങ്കിൽ €4 വെച്ച് ഒരു കാറിന് കൊടുക്കണം. അത്രയേ ഉള്ളൂ. ഈ കാണുന്നതാണ് ലാവൻഡർ ഫാം. നമുക്ക് കാണാൻ സാധിക്കും. ഏകദേശം ഒരു 2-3 ഏക്കർ സ്ഥലത്തായിട്ട് വിസ്തൃതമായി കിടക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതുണ്ട് ലാവൻഡർ. ഇതാണ് ലാവൻഡർ എന്ന് പറയുന്ന പൂക്കൾ. നല്ല സ്മെല്ലാണ് കേട്ടോ. നമ്മൾ ഈ ലാവൻഡർ എന്ന് കേട്ടിട്ടുള്ളതല്ലാതെ എന്താണ് സംഭവമെന്നോ അല്ലെങ്കിൽ ആ പൂക്കൾ എന്താണെന്നോ ആ വാക്കുകൾ എവിടുന്നാണ് ഉത്ഭവിച്ചതെന്നോ നമുക്ക് വലിയ പിടുത്തമില്ല. ശരിക്കും ലാറ്റിനായിട്ടുള്ള ഒരു വേർഡ് ലാവരെ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വേർഡിൽ നിന്നാണ് ശരിക്കും ലാവൻഡർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ പൂക്കളുടെ പേര് ഉത്ഭവിച്ചു വന്നത്. ശരിക്കും അതിൻ്റെ മീനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഷ് എന്നാണെന്ന് പറഞ്ഞാൽ കഴുകുക എന്നുള്ളതാണ് ഇതിൻ്റെ മീനിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ റോമക്കാരായിട്ടുള്ള ആളുകൾ ശരിക്കും വിശ്വസിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൂക്കൾ അല്ലെങ്കിൽ ഈ ലാവൻഡർ എന്ന് പറയുന്നത് ആൻറ്റിസെപ്റ്റിക് ആയിട്ടുള്ള അല്ലെങ്കിൽ രോഗങ്ങൾ സുഖപ്പെടുത്താൻ സാധിക്കുന്നു എന്നുള്ള തരത്തിലുള്ള ഒരു മീനിങ് ആണ് അവർ വിശ്വസിക്കപ്പെടുന്നത്. അപ്പോൾ നമ്മൾ അവിടെ ഒരു ട്രെയിൻ പോലത്തെ ഒരു ട്രാക്ടറിലൊക്കെ സെറ്റ് ചെയ്തേക്കുന്ന ഒരു സംവിധാനം നമ്മൾ കണ്ടില്ല. അതിൻ്റെ ടിക്കറ്റ് ഓൾറെഡി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് അതേലും നമുക്ക് യാത്ര ചെയ്യാം. എങ്ങനെ ഉണ്ടെന്ന് യാത്രാ അനുഭവങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ഇതിലോട്ട് കയറാൻ പോവുകയാണ്. നമുക്ക് ഇതിൻ്റെ അമ്മയെ മാറ്റി വെച്ചിട്ട് ഇതിലോട്ട് കയറിയിരിക്കാം. അതുപോലെ ഊരിവെല്ലാം പോകുന്നു. എന്റെ പൊന്നു മക്കളെ, നമ്മൾ ഈ സാധനത്തിലാണ് പോകുന്നത്. നല്ല കിട്ടില്ല എക്സ്പീരിയൻസ്. നോക്കിയത് കേട്ടോ, ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ശരിക്കും അഡ്വഞ്ചർ ആയിട്ടുള്ള ഒരു സംവിധാനം. നമുക്കിങ്ങനെ കടനാത്തോടൊക്കെ ചാടുമ്പോൾ നല്ല കുരുക്കും കേട്ടോ. നല്ല രസമുണ്ട് പോകുന്നത് കാണാൻ. നമ്മളിതിനകത്ത് ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇത് കേട്ടോ, സംവിധാനങ്ങൾ വെച്ച് ക്രിയേറ്റ് ചെയ്തിട്ടാണ് ഇവരിത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. നല്ല കാഴ്ചയാണ്. അവർ ഫ്രണ്ടിലോട്ടൊക്കെ ഇരിപ്പുണ്ട്. ഇവിടെ ഒരു സീറ്റ് വേക്കൻറ്റ് ഉണ്ട്. നമ്മൾ ശരിക്കും ഇതിനും വേറൊരു ബ്ലോക്കിനും കൂടെ €23 ഞങ്ങൾ 4 പേർക്ക് കൂടെ വേണ്ടിയിട്ട് ഞങ്ങൾ പേ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെയാണ് അവർ തന്നെ വന്ന് ഡ്രൈവ് ചെയ്യും. അപ്പം അങ്ങനെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ തിരിയുന്ന കാഴ്ച കണ്ടോ. ചെള്ള നിറയ്ക്കുന്നു. ഇതിന് ഈ ചെള്ള നിറയ്ക്കുന്നു. ഫ്രണ്ടിൽ ഇരുന്നാൽ മതിയായിരുന്നു. ദേഹം മൊത്തം ചെള്ളയാണ് പോകുന്നത്. ഏതായാലും നമ്മളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കേട്ടോ, പുല്ല് പോലെ നെല്ലാണ് കേട്ടോ. നെല്ല് ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചേക്കാണ്. ആ ഫീൽഡിൻ്റെ സൈഡ് വഴിയാണ് നമ്മൾ യാത്ര ചെയ്തത് പുല്ല് കേട്ടത്. അപ്പം അങ്ങനെ നമ്മൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. നല്ല കിടിലൻ എക്സ്പീരിയൻസ്. നല്ല കിടിലൻ എക്സ്പീരിയൻസ്. അടിപൊളി കേട്ടോ. പൈസയ്ക്കുള്ള സാധനമുണ്ട്. ഒരു എൻജോയ്മെൻറ്റ് ചെയ്യാനൊക്കെ കിടിലൻ സാധനമുണ്ട്. പിള്ളേരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല രസമായി. ഉള്ള അടിപൊളി.
നമ്മൾ വീണ്ടും പോയി ഇതുണ്ട്. ആൾക്കാരൊക്കെ നമ്മളിത് നോക്കുന്നുണ്ടോ. ആൾക്കാര് ഒരു പാമ്പ് പോലെ നമ്മളായിട്ട് ഓടിച്ചോണ്ടിരിക്കുകയാണ്. കൊള്ളാം, നല്ലൊരു എക്സ്പീരിയൻസ് ആട്ടോ. അടിപൊളി. വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ കാരണം മുഴുവൻ ചെളിയായെന്ന് തോന്നുന്നു. ഫാമിലി ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഈ പൂക്കൾ മാത്രമേ ഉള്ളൂ ഇത് കാണാൻ വേണ്ടി. പക്ഷെ അവിടെ ഒരു റൈഡും കാര്യങ്ങളൊക്കെ ഒരു സെറ്റപ്പൊക്കെ ഉണ്ടായി കഴിയുമ്പോഴത്തേനും നല്ല ഭംഗിയുണ്ട്. ഈ പിള്ളേരൊക്കെ വരുമ്പോഴത്തേനൊക്കെ അവരെയൊക്കെ കൂട്ടി വരുവാണെന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല എൻജോയ് ചെയ്യാനൊക്കെ പറ്റും. മുതിർന്നവരാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമ്മളൊക്കെ മുതിർന്നതാണല്ലോ. അപ്പോൾ നമ്മൾ അതിനകത്തൊക്കെ കയറി കൊള്ളാം. ഈ ഭാഗത്തായിട്ട് നമുക്ക് ഈ ലാവൻഡർ കാണാൻ സാധിക്കും. ഇവിടെയും ഈ പിള്ളേർക്കൊക്കെ കയറാൻ പറ്റുന്ന റൈഡുകളും കാര്യങ്ങളും അവർക്ക് പ്ലേ ഗ്രൗണ്ടൊക്കെ ആയിട്ടാണ് സെറ്റ് ചെയ്തേക്കുന്നത്. കുറേ പിള്ളേർ അവിടെ ഒന്നുകൊണ്ട് കളിക്കുന്നൊക്കെ ഉണ്ട്. അപ്പം ഈ ലാവൻഡർ മാത്രമല്ല, ഇവിടെ മറ്റ് ചില പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. അതിങ്ങനെ ബോർഡറിലായിട്ട് ഇങ്ങനെ പലയിടത്തായിട്ട് ഇവരിങ്ങനെ നട്ടു വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ വേറൊരു ടിക്കറ്റ് കൂടെ എടുത്തിട്ടുണ്ട് മെയ്സി കാണാൻ വേണ്ടി പോകാൻ വേണ്ടിയിട്ടുള്ള. അപ്പോൾ ഏതായാലും നമ്മൾ അങ്ങോട്ട് എൻട്രൻസിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് ആ കാഴ്ചകൾ കാണാം. അപ്പം നമ്മളിവിടെ മെയ്സിലേക്ക് എത്തിയിരിക്കുകയാണ്. നമുക്ക് അകത്തേക്ക് കയറാൻ പോവുകയാണ്. ഇവരെന്തോ സാധനം ഇടുന്നുണ്ട്. താങ്ക് യു. എന്തോ നമ്മളെ ഒരു കൂടിനകത്ത് ഇട്ടിട്ട് തിരിച്ചു പോകുമ്പോൾ പച്ച സ്വിച്ച് ഞെക്കിയാൽ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് പോയി നോക്കാം എന്താ സംഭവം. ഇതെന്നാ ഇവിടെ ഗെയിമാണത്. ഇതെന്നാണ്ട ഒരു തടി വെച്ചിട്ടുള്ള ഒരു ഇത് കണ്ട്. നമ്മൾ ഈ വീടിന്റെ മേൽക്കൂര മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ തടി വെച്ചിട്ടുള്ള എന്തോ ഒരു സംവിധാനം കണ്ടോ, അതുപോലെ ഉണ്ടാക്കി വെച്ചേക്കും മതിരി പോലെ. അതിനകത്ത് നമ്മളെ കയറി വിട്ടിട്ട് അവരങ്ങ് പോയി. തിരിച്ചിറങ്ങുമ്പോൾ അവിടെ ഒരു പച്ച സ്വിച്ച് ഉണ്ട്, അത് ഞെക്കിയാമെന്ന് പറഞ്ഞു. എന്നാണ് സംഭവം, പോയി നോക്കാം. ഇനിയിപ്പോൾ അങ്ങോട്ട് എങ്ങനെ പോയാൽ എന്തെങ്കിലും കാണാനുണ്ടോന്ന് അറിയത്തില്ല, നോക്കാം. ഇതുവഴി ഇവരുദ്ദേശിക്കുന്ന ഈ വ്യൂവിങ് ആയിരിക്കും. ഇതുണ്ടോ ഇതിപ്പോ നാട്ടില് ഇത്ര നമുക്ക് പറയാൻ പറ്റത്തില്ല ഇത്ര പെട്ടെന്ന്. ഇത് ഈ വീട് ഗെയിം ഇത് കാണാനാ ഇതിന് വലിയ വിലയൊന്നും ഇല്ലായിരുന്നു. മറ്റേ ഈ പതാക ഇട്ടേക്കുന്ന വ്യൂവിംഗ് പോയിന്റ് ആണ് തോന്നുന്നത്. നല്ല രസമുണ്ടല്ലേ. ഇതൊക്കെയാണ് നമ്മൾ അവിടുന്ന് എൻട്രൻസ് വഴി നമ്മൾ അകത്തേക്ക് കയറി വന്നിരിക്കുന്നത്. അപ്പം ഇതിന് എല്ലാ വഴിയും പിന്നെ വഴികളില്ല, ക്ലോസ്ഡ് ആയിരിക്കും മിക്കതും. അപ്പം ഇതിൻ്റെ വഴികൾ കണ്ടുപിടിച്ച് നമ്മൾ ഇവിടെയായിട്ട് വന്നിട്ട് ഈ ഭാഗത്താക്കി വന്നിട്ട് നമുക്ക് ഈ ഒരു വ്യൂ, മെയ്സിൻ്റെ ഈ ഒരു വ്യൂ നമുക്ക് കാണാൻ സാധിക്കും. അതാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. ഇത് എന്ത് ടൈപ്പ് കളിയാന്ന് എനിക്ക് മനസ്സിലായില്ല. ഏതായാലും നമ്മൾ ടിക്കറ്റ് എടുത്തു, നമ്മൾ അതിനകത്ത് കയറി ഏതായാലും കാഴ്ചകളുണ്ട്. പക്ഷേ ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഈ ബൈക്കിലെ ഈ മെയ്സ് കാണാൻ വേണ്ടി നല്ല ഭംഗിയാണ്. അത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതിൻ്റെ ശരിക്കും സംവിധാനം എന്നാന്ന് ഞാൻ കാണിച്ചുതരാം. ഇതിപ്പോൾ നമ്മളിങ്ങനെ പോകുന്നു, ഇതുവഴി നടന്നിങ്ങനെ വന്നിട്ട് നമ്മളവർക്ക് ഇതുവഴി ഇങ്ങനെ വഴിയുണ്ടെന്ന്, റോങ് വേ എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതല്ല വഴി. അപ്പോൾ അടുത്ത വഴി നമ്മളിങ്ങനെ നടന്ന് നമ്മൾ ഇങ്ങനെയാണ് നമ്മുടെ വഴി. നമുക്ക് ഓർക്കുന്നത് നമ്മൾ ഇവിടേക്ക് എത്തുമെന്നാണ് നോക്കുന്നത്. പക്ഷേ ഇങ്ങനെ വരുമ്പോഴത്തേന് ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇതുണ്ടോ മാജിക് വെൽ, എന്തോ കിണറാണെന്നാണ് പറയുന്നത്, മാജിക് എന്തോ എഴുതി വെച്ചിട്ടുണ്ട്. ഓ, അപ്പോൾ ഇത് കണ്ടോ ഇവിടേക്ക്, അത് റോങ് വഴിയാണ്. അപ്പോൾ ഇതുവഴിയൊന്നും അല്ല പുറത്തിറങ്ങേണ്ടത്. ഇങ്ങനെയുള്ള ഒരു ചെറിയൊരു ഗെയിം പോലെയൊക്കെയാണ് ഇവർ ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് വരുന്നത് ഇവിടെയുള്ള ഈ പിന്നെ കുട്ടികൾക്ക് ഇത് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്, ഭയങ്കര സംഭവമാണ്. ഇവർ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മളിപ്പം പുറത്തേക്ക് ഇറങ്ങിയാണ്. ഇതുണ്ടോ ഇതുവഴി നമ്മൾ നേരെ തിരിച്ച് അതുപോലെ തന്നെ വന്നിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയാണ്. ഇറങ്ങാം. പ്രസ് ചെയ്തു നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അപ്പൊ ലാസ്റ്റ് പോകുന്നത് എന്നാ ചെയ്യും? അയ്യോ അല്ല, അവിടുന്ന് കൈയെടുത്ത് ഇറങ്ങാം. അപ്പം അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങിയിരിക്കുകയാണ്. ഇനി അടുത്ത് നമ്മൾ ലാവൻഡർ ഫാമിലേക്ക് തന്നെ പോവുകയാണ്. അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകളിലൂടെ നമുക്ക് കാണാം. നമ്മൾ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഈ ലാവൻഡറിനെ പറ്റിയുള്ള
ഉണ്ട്, ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ശരിക്കും ഇവർക്കിവിടെ 4-5 ടൈപ്പ് ഓഫ് ലാവൻഡർ ഉണ്ടെന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. ഇവരുടെ ഹിസ്റ്ററിയൊക്കെ നമ്മൾ തപ്പുകയാണെങ്കിൽ അല്ലെങ്കിൽ നെറ്റിലൊക്കെ തപ്പുകയാണെങ്കിൽ ഇവരെ പറ്റിയുള്ള ഡീറ്റെയിൽസ് കൊടുത്തേക്കുന്നതിൽ ഉള്ള വിവരണങ്ങളാണ് ഞാനീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഫാമിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ UK-ലും മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ കാണുന്ന അത്രയൊന്നും ഇല്ലെങ്കിൽ പോലും ഈ വെക്സ്ഫോർഡിലുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഈ 2 ഏക്കറിനകത്തുള്ള ഒരു സംവിധാനം. നമുക്ക് ലാവൻഡർ കണ്ടിട്ടില്ലാത്തവർ ഇവിടെ വരുമ്പോൾ, ഇപ്പോൾ ഞാനൊക്കെ ആദ്യമായിട്ടാണ് ലാവൻഡറൊക്കെ കാണാൻ പറ്റുന്നത്. നമ്മളെ ഈ പെർഫ്യൂംസിലും അല്ലെങ്കിൽ എന്താ പറയുന്നത് കാറിൽ വെക്കുന്ന പെർഫ്യൂമുകളിലൊക്കെ നമുക്ക് കണ്ടിട്ടുള്ളതല്ലാതെ, അല്ലെങ്കിൽ നമ്മുടെ റൂം ഫ്രഷ്നറിലൊക്കെ ലാവൻഡർ എന്ന് എഴുതിയിട്ടുള്ള ആ ഒരു സ്മെല്ല് മാത്രമേ നമ്മൾ അനുഭവിച്ചിട്ടുള്ളൂ. പക്ഷേ നമുക്ക് ഈ ചുറ്റും കാണുന്ന ഇതാണ് ലാവൻഡർ. കാരണം ഇവിടെ നല്ല സ്മെല്ലാണ് അതിൻ്റെ. ഈ പൂക്കൾ ശരിക്കും ഇത് പൂക്കൾ ഉണ്ടായിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും നല്ല ഭംഗിയിൽ പർപ്പിൾ കളറിൽ ഇതിങ്ങനെ നിൽക്കുന്നത് കാണാൻ. നമുക്ക് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇത് കണ്ടോ, ഒരുപാട് തേനീച്ചകൾ ഇതിന് വന്ന് തേൻ നുകരുന്നതും പരാഗണം നടക്കുന്നതും ഒക്കെ ആയിട്ടുള്ള കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതുണ്ട്, ഇത് വേറൊരു ടൈപ്പ് ലാവൻഡറാണ്. ലാവൻഡർ ഫാം നമുക്ക് ചെറിയൊരു അബദ്ധം പറ്റുക. കാര്യം എന്ന് പറഞ്ഞാൽ ലാവൻഡർ അവിടെ മാത്രമല്ല, നമ്മൾ കയറി വരുന്ന എൻട്രൻസിൻ്റെ ആ ഭാഗത്ത് മാത്രമല്ല, അവർ 2018 കുറേ സ്ഥലത്തും കൂടെ നട്ടിരുന്നു. ആ ഭാഗമാണ് നമുക്കിവിടെ ഇങ്ങനെ കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങോട്ട് നോക്കുമ്പോഴത്തേന് ഫോട്ടോ പോയിന്റ് വരെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഇവിടെ നിരവധിയായിട്ടുള്ള ലാവൻഡർ ഇതുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. പല ടൈപ്പ് ഉണ്ട്. ഇത് പറയുമ്പോൾ വയലറ്റ് കളറുണ്ട്, മറ്റൊരു കളറുണ്ട്. ഈ ലാവൻഡർ ഫാമിനകത്തോടെ നടക്കാൻ നല്ല ഭംഗിയാണ്. ഇതുണ്ട്, ഇങ്ങോട്ടേക്ക് വരുമ്പോൾ അവിടെ ഒരു ഫോട്ടോ പോയിന്റ് ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെയായിട്ട് നമുക്ക് നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാൻ സാധിക്കും. ഇങ്ങനെ ഇവിടെയൊക്കെ നിന്നിട്ട് ഇതുപോലൊരു ഫോട്ടോ ഇതുപോലെയൊക്കെ എടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. പുറകിൽ ലാവൻഡറും, ഈ വശത്തെല്ലാം ലാവൻഡറാണ്. അപ്പോൾ പുറകിലും ഇവിടെയായിട്ടൊക്കെ ഉള്ള ഈ ലാവൻഡറുടെ ഫോട്ടോസ് നമുക്ക് കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് 2 ടൈപ്പ് ലാവൻഡറാണ് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇപ്പോൾ ഒരു ഏകദേശം ഒരു ഇതുണ്ട്, ഒരു ഗ്രേ കളറും അതുപോലെ തന്നെ പർപ്പിൾ കളറായിട്ടുള്ള ലാവൻഡർ. ഇത് മുഴുവൻ തേനീച്ചകളാണ് കണ്ടോ. നമ്മൾ ഇതിനകത്തോടെ നടക്കുന്നുണ്ട്, പക്ഷേ ഇത് വലിയ തേനീച്ചകളാണ്. നമ്മളിതുവരെ കുത്തിയില്ല, എനിക്ക് കുത്തു കിട്ടുമോയെന്ന് അറിയത്തില്ല. എന്നെ പറ്റി തേനീച്ചയുടെ കുത്ത് കിട്ടിയോ? തേനീച്ച കുത്തി ഗൈസ്. പോയിട്ട് തേനീച്ചേനെ ശല്യം ചെയ്താൽ പിന്നെ തേനീച്ച കുത്തായിരിക്കും. ഇവർ ശരിക്കും ഇത് കൃഷി ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞാൽ താഴെ ഒരു ഇതുണ്ട്, ഇതുപോലെ ടാർപോളിൻ വിരിച്ചിട്ട് അതിനകത്ത് ഹോൾ ഇട്ടിട്ട് ടയർ വെച്ചിട്ടാണ് അവർ അതിനകത്തേക്ക് ഇത് നടുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതിപ്പോൾ ഇതിനകത്തുനിന്ന് തന്നെ ഇങ്ങനെ പടർന്ന് കിടന്നാലും നല്ല ഭംഗിയായിട്ട് ഇതുപോലെ ഇങ്ങനെ പടർന്ന് കിടക്കുന്ന നല്ല ഭംഗിയായിട്ട് കിട്ടും. ഇതുകൊണ്ട് തൈ ഒരു നട്ടേക്കുന്നതാണ്. അപ്പോൾ ഇതാണ് ഇതിന് വലുതായി വരുന്നത്, മനസ്സിലായോ? ഇവിടുത്തെ ലാവൻഡർ പൂക്കുന്നത് ജൂണും അതുപോലെ തന്നെ ജൂലൈ മാസങ്ങളിലാണ്. ജൂലൈ മാസം അവസാനം വരെയാണ് ഇവിടെ ലാവൻഡർ കാണുന്നത്. അപ്പോൾ ആ സമയങ്ങളിൽ ഇവിടെ വന്നാൽ മാത്രമേ നമുക്ക് ഈ ലാവൻഡർ ആസ്വദിക്കാനും അതിൻ്റെ കാഴ്ചകൾ പകർത്താനും ഒക്കെ നമുക്ക് സാധിക്കത്തുള്ളൂ. 1950 കാലഘട്ടം മുതൽ ശരിക്കും ഈ ലാവൻഡർ ഫാം ഇവരുടെ ഫാമിലിയായിട്ട് ബന്ധപ്പെട്ട് ഇവർക്കുണ്ടായിരുന്നു എന്നാണ് ഇവരുടെ ചരിത്രമൊക്കെ പറയുന്നത്. അപ്പോൾ അന്ന് മുതൽ ഇവർ ഇതിൻ്റെ പ്രൊഡക്ഷനും പരിപാടിയും കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ശരിക്കും ഇവർ 2013 ഇവർ ശരിക്കും ഇവിടെ ഒരു പ്രൊഫഷണലായിട്ട് ഇവരിത് ക്രിയേറ്റ് ചെയ്യുകയും വെച്ച് പിടിപ്പിക്കുകയും പിന്നെ അത് 2018 ആയപ്പോഴത്തേന് വീണ്ടും കുറേ സ്ഥലങ്ങളിലേക്ക് ഇത് വീണ്ടും നട്ടുപിടിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നീടാണ് ഇവിടെ ഒരു ഗാർഡൻ പോലൊക്കെ സെറ്റ് ചെയ്ത് ആൾക്കാരെ അകത്തേക്ക് കയറ്റി വിടുന്ന ഒരു ഇതിലേക്ക് വന്നത്. ഏതായാലും തീർച്ചയായിട്ടും നിങ്ങളിവിടെ എത്തുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും വരാൻ ശ്രമിക്കുക. വെറൈറ്റി ഒരു സ്ഥലമായിരിക്കും, നല്ല സ്ഥലമാണ്. നമ്മൾ നേരത്തെ കയറിയ ആ ഗെയിം എന്ന് പറഞ്ഞാൽ സ്നേക്ക് ആൻഡ് ലാഡേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗെയിമാണ് അവർ ഉദ്ദേശിച്ചേക്കുന്നത്. പക്ഷെ അതെല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. ഇതുണ്ട്, ഇതിൻ്റെ മേളിലൊരു മൂങ്ങയെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്, തടി കൊണ്ടുള്ളൊരു മൂങ്ങയാണ്. അപ്പോൾ ലാവൻഡറിൻ്റെ കിടിലനായിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താലേ നമ്മൾ ഇവിടുന്ന് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് എത്തത്തുള്ളൂ. അപ്പോൾ ഏതായാലും നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കണ്ടുമുട്ടാം. നല്ലൊരു വീഡിയോയുമായിട്ട് എത്തുന്നതായിരിക്കും. അതുവരെ എല്ലാവരും ഗുഡ് ബൈ. നമ്മളെവിടെ ചെന്നാലും ഒരു മലയാളിയെ കണ്ടുമുട്ടുമെന്ന് പറയുന്ന പോലെ ഇവിടെ കുറേ മലയാളികൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഫാമിലി വന്നിട്ടുണ്ട്. അവർക്ക് നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്ത് കൊടുത്തിട്ട് നമ്മളിങ്ങോട്ട് പോവുകയാണ്. ഇപ്പോൾ ഏകദേശം മഴ പെയ്യും. വൈകുന്നേരം 4:30 ആയിട്ടുണ്ട്, 4:30 കഴിഞ്ഞു. അപ്പോൾ മഴ പെയ്യാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ നമ്മൾ വേഗം നടന്നു പോവുകയാണ്. അപ്പോൾ മഴ പെയ്താൽ പണി കിട്ടുകയല്ലേ.